കാദനി ഉത്സവം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ കാതലണിയോ കലയുടെ പൂർണ്ണത. നവീകരിച്ച സാൻഡ് ബാങ്ക്സിന്റെ ഉദ്ഘാടനം ടൂറിസം വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒക്ടോബർ 22-ന് നിർവഹിക്കും. ജില്ലാ ടൂറിസം പ്രൊമോട്ടർ ബീന സിപി ആണ് ഇക്കാര്യം അറിയിച്ചത്. കേരളത്തിലെ നവീകരിച്ച 27-ഓളം പദ്ധതികളുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും. സാൻഡ് ബാങ്ക്സിൽ 97 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തികൾ നടന്നത്. റെസ്റ്റ് റൂമുകൾ, എൻട്രൻസ് ഗേറ്റ്, സെക്യൂരിറ്റി ക്യാബിൻ, ലൈഫ് ഗാർഡുകൾക്കുള്ള റൂം, ഫീഡിംഗ് റൂം, കഫ്റ്റേരിയ തുടങ്ങിയവയും നിർമ്മിച്ചിട്ടുണ്ട്. വടകരയുടെ ടൂറിസം ഭൂപടത്തിൽ പ്രധാന സ്ഥാനമുള്ള സാൻഡ് ബാങ്ക്സ് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ പുതിയ ഓർഡർ പ്രകാരം ബീച്ച് ഏരിയയിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നവംബർ 1 മുതൽ തുറന്ന് പ്രവർത്തിക്കുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. നവീകരിച്ച സാൻഡ് ബാങ്ക്സിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇവിടെ നടത്തുകയാണ്. കേരളത്തിലെ നവീകരിച്ച 27 പ്രൊജക്റ്റുകളുടെ ഉദ്ഘാടനമാണ് അന്ന് നടക്കുന്നത്. കേരള ടൂറിസത്തിൻ്റെ നവീകരിച്ച 27 പ്രൊജക്റ്റുകൾ, നവീകരിച്ചതും അതുപോലെ തന്നെ പുതുതായിട്ടുള്ളതുമായിട്ടുള്ള 27 പ്രൊജക്റ്റുകളുടെ 100 ദിവസ പരിപാടിയുടെ ഭാഗമായിട്ട് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഈ ഉദ്ഘാടനം നടക്കുകയാണ്. അതിലിവിടെ സാൻഡ് ബാങ്ക്സിൽ നമുക്കറിയാം ഒരുപാട് കാലങ്ങളായിട്ട് പുനരുദ്ധാരണം നടക്കാതെ കിടക്കുന്ന ഈ സ്ഥലത്തിന് 97 ലക്ഷം രൂപയുടെ വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. 97 ലക്ഷം രൂപയുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള റെസ്റ്റ് റൂമുകൾ, അതുപോലെ തന്നെ ബാത്റൂം, എൻട്രൻസ് ഗേറ്റ്, സെക്യൂരിറ്റി ക്യാബിൻ, ലൈഫ് ഗാർഡുകൾക്കുള്ള റൂം, അതുപോലെ നമ്മുടെ കഫറ്റേരിയ ബിൽഡിങ്, അങ്ങനെയുള്ള അതുപോലെ ഫീഡിംഗ് റൂം, ഇങ്ങനെയുള്ള ഒരുപാട് പുതിയ നവീകരിച്ച ഒരുപാട് പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് അന്ന് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. വടകരയുടെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഈ വടകരയിൽ, വടകരയുടെ ടൂറിസം ഭൂപടത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥാനം സാൻഡ് ബാങ്ക്സിനുണ്ട്. അതുകൊണ്ട് തന്നെ വടകരയുടെ ടൂറിസം ഡെവലപ്മെൻറ്റിന് വളരെയധികം സാധ്യതയുള്ളൊരു ഡെസ്റ്റിനേഷനാണ്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ തന്നെയാണ് വടകര സാൻഡ് ബാങ്ക്സ്. വടകര സാൻഡ് ബാങ്ക്സിൻ്റെ ഉദ്ഘാടനം 22-ാം തീയതി ഇവിടെ നിർവഹിക്കുന്നതാണ്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളും അടഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് പുതിയ ഗവൺമെൻറ് ഓർഡർ പ്രകാരം ക്ലോസ്ഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ എൻട്രിയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഈ കഴിഞ്ഞ 10-ാം തീയതി മുതൽ തുറക്കാമെന്നുള്ളൊരു ഓർഡർ 12-ാം തീയതി മുതൽ തുറക്കാമെന്നുള്ളൊരു ഓർഡർ ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ബീച്ച് നവംബർ 1 മുതലാണ് ബീച്ചുകളൊക്കെ തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓർഡർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. നവംബർ 1 മുതലാണ് കേരള. അപ്പോൾ കൃത്യമായ കോവിഡ് പ്രോട്ടോക്കോൾ അനുശാസിച്ചുകൊണ്ട് കൃത്യമായി ആളുകളുടെ എണ്ണമൊക്കെ ക്രമീകരിച്ചുകൊണ്ട് കോവിഡുമായി ബന്ധപ്പെട്ട എല്ലാ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെയും അതുപോലെ തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുടെയൊക്കെ കോവിഡ് പ്രോട്ടോക്കോൾ, അതാത് സമയങ്ങളിലുള്ള കോവിഡ് പ്രോട്ടോക്കോൾ അനുസരിച്ചുകൊണ്ട് ജനങ്ങളെ കയറ്റുന്ന രീതിയിലുള്ള ഒരു ഒരുക്കമാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ ഭാഗത്ത് നിന്ന് നടത്തുന്നത്. അതുകൊണ്ട് നവംബർ 1-ഓടുകൂടി തുറക്കാമെന്നുള്ളതാണ് പുതിയ വന്നിട്ടുള്ള ഗവൺമെൻറ് ഓർഡർ. ആ ഒരു ദിവസത്തിൽ തന്നെ തുറക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് DTPC നിൽക്കുന്നത്. ആ ഒരു ദിവസത്തിൽ തന്നെ തുറക്കാൻ കഴിയുമെങ്കിൽ തുറക്കും. എല്ലാ പ്രോട്ടോക്കോളും നടപ്പിലാക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ തുറന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. അവസരത്തിനും ചേരുന്ന കർണാഭരണങ്ങളുടെ ആയിരക്കണക്കിന് ഡിസൈനുകളുമായി കാതണി ഉത്സവം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ കാതലണിയോ കലയുടെ പൂർണ്ണത.